നമുക്ക് പ്രാർത്ഥിക്കാം. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം. പരിശുദ്ധനെ ഞങ്ങൾ നന്ദിയോടെ അങ്ങയെ സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ. അനുഗ്രഹീതമായ രണ്ടാം ദിവസമായ ഇന്ന് കർത്താവിലേക്ക് ഞങ്ങൾക്ക് വീണ്ടും കടന്നു വരുവാൻ, അങ്ങയെ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ കർത്താവ് ഇടയാക്കിയതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്ന കർത്താവേ, കഴിഞ്ഞ രാത്രി പ്രദേശത്ത് കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം പ്രഘോഷിക്കുവാൻ ഞങ്ങളുടെ ദാസനെ കർത്താവ് ശക്തീകരിച്ചുവല്ലോ. ഇന്ന് കാലം കർത്താവ് ഞങ്ങൾ കാലാവസ്ഥയ്ക്ക് അനുകൂലമാക്കി കർത്താവ് ആത്മാക്കളെ കൂട്ടിവരുത്തിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. അല്പസമയം കർത്താവ് ഞങ്ങളെ അവിടുത്തെ പാതപ്പെടുത്തലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ കർത്താവ് സഹായിക്കുമാറണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് അവിടുത്തെ ശ്രേഷ്ഠദാസൻ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന് ഒരു ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ കർത്താവ് ദേശത്തിന് വിടുതലിന് ആവശ്യമായിരിക്കുന്ന ആത്മീയ ആലോചനകളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ സംസാരിക്കുന്ന കർത്താവ് ദാസനെ അഭിഷേകം ചെയ്ത് ഊടുമായി അയച്ചിരിക്കുക. നന്ദിയോടെ ഞങ്ങൾക്ക് സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രികാലം സ്വർഗ്ഗം സന്തോഷിക്കുന്ന രാത്രിയായി കർത്താവ് മാറ്റാൻ പോകുന്ന കൃപയ്ക്കായി ഞങ്ങളെ സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ. ഗ്ലോറി ടു ഗോഡ്. കർത്താവേ, സകല മാനമഹത്വത്തേക്ക് ആയിരിക്കട്ടെ കർത്താവേ. ഇന്ന് രാത്രി കർത്താവ് വേല സ്നേഹിച്ചുകൊണ്ട് തിരുക്കരങ്ങൾ അർപ്പിച്ചിരിക്കുന്ന സ്തോത്ര പരിപാടിയായി പ്രാർത്ഥിക്കുന്ന സ്തോത്രം നീട്ടി എല്ലാ കരങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്തോത്രം കർത്താവ് എല്ലാ സംഘടന പ്രവർത്തനത്തെയും കർത്താവ് അനുഗ്രഹിക്കുമാറണമേ. കരങ്ങളെ കേൾപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വത്തേക്ക് ആയിരിക്കട്ടെ. പ്രാർത്ഥന യാതൊന്നും കേട്ടിരിക്കുന്നതോടെ സ്തോത്രം യേശു കർത്താവിന്റെ വലിയ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേൾക്കുമാറാകണമേ. ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രിക്കാലം നമ്മുടെ മക്കൾ ദൈവവചനം ഘോഷിക്കുവാൻ കർത്താവിൽ ബഹുമാനായ ദൈവദാസൻ നമ്മുടെ ജനറൽ ഓവർസിയർ അവർ കടന്നു വന്നിട്ടുണ്ട്. പ്രിയ ദൈവദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസത്തിൽ അദ്ദേഹം വിദേശ രാജ്യത്ത് കടന്നു വന്നുകൊണ്ട് നമ്മുടെ അവിടുത്തെ ടൈമുമായിട്ട് പൊരുത്തപ്പെടാൻ, പ്രത്യേകിച്ച് ഉറക്ക സംബന്ധമായ കാര്യത്തിൽ അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. ആ നിലയിൽ കൂടി പലപ്പോഴും അദ്ദേഹം ക്ഷീണം അറിയിച്ചിട്ടുണ്ട്. അത് നിമിത്തമായി തനിക്ക് പലപ്പോഴും നാമദേശിക സമയത്തൂടെ വന്നിരുന്ന് കഴിയുന്നില്ല. എങ്കിലും ഇന്ന് രാത്രികാലം നമ്മുടെ ക്ഷണം സ്വീകരിച്ചു ദൈവദാസനെ കർത്താവ് അയച്ചതോർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. Last night God speak to us through his servant. I hope that you are enjoying the presence of the Lord. കഴിഞ്ഞ രാത്രിയും ദൈവം നമ്മെ അധികമായി അനുഗ്രഹിച്ചു. ദൈവദാസിയോട് ദൈവത്തിന് അനുഗ്രഹമായ സന്ദേശം ലഭിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Even tonight God is going to speak to us through his instrument, Pastor Gino Jennings. Sir, let us all clap your hands and welcome him tonight. Greetings again, brothers and sisters. നിങ്ങൾക്കെല്ലാവർക്കും വന്ദനം പ്രിയ സഹോദരന്മാരെ. We are thankful again to the one God for his divine wisdom and his perfect understanding of all things. സകലത്തെ കുറിച്ച് നമുക്ക് എല്ലാ ജ്ഞാനവും അറിവും നൽകുന്ന ഏകസത്യ ദൈവമായിരിക്കുന്ന കർത്താവിന് എല്ലാ ബഹുമാനവും പുകഴ്ചയും ഞാൻ ഇന്ന് രാത്രി അർപ്പിക്കുന്നു. We thank him always for the prophets. We are indebted to him for the revelation he gave his servants, the apostles. അവൻ തന്റെ ദാസന്മാരായ പ്രവാചകന്മാർക്കും അപ്പോസ്തലന്മാർക്കും നൽകിക്കൊടുത്തതായ ശ്രേഷ്ഠകരമായ വെളിപ്പാടുകൾക്കും ദിവ്യജ്ഞാനത്തെയും ഓർത്ത് ഞാൻ ഇന്ന് രാത്രി കർത്താവിനെ സ്തുതിക്കുകയാണ്. It is by that divine knowledge and by that divine information that we are blessed to know the truth this evening. ഇന്ന് രാത്രിയിലും നാം ദൈവികമായ ജ്ഞാനത്തിലും ആ പരിജ്ഞാനത്തിലും വെളിപ്പാടിലുമാണ് ദൈവത്തിന്റെ സത്യത്തെ അറിയുകയും ആ അറിയപ്പെട്ട സത്യത്തിന്റെ കീഴിൽ നമുക്ക് ഇന്ന് രാത്രി ഒരുമിച്ച് ഇവിടെ ആയിരിക്കാനും ഇടയായത്. As I often say, there is no God but one. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഒറ്റ ദൈവമേ ഉള്ളൂ എന്ന് ഇന്ന് രാത്രിയിലും പറയുകയാണ്. He is master of creation and ruler of the day of judgment. അവൻ സകലത്തിന്റെയും സൃഷ്ടിയുടെ സകലത്തിന്റെയും യജമാനനും സകലരെയും ന്യായം വിധിക്കുന്ന ന്യായകർത്താവുമാണ്. To all of our ministers and to Bishop Johnson, we thank God for all of you that are present, and to all of our beautiful brothers and sisters that are here. We are blessed to be here, to be able to worship God in spirit and in truth. ഇന്ന് രാത്രിയിലും കർത്താവിന്റെ ദാസൻ ബിഷപ്പ് പി സി ജോൺസൺ അവറുകൾ, മറ്റ് കർത്തൃദാസന്മാർ, ഇന്ന് രാത്രിയിൽ ഈ സമ്മേളനത്തിലേക്ക് വന്നുകൂടിയിരിക്കുന്ന എല്ലാ ദൈവത്തിന്റെ ദാസിദാസന്മാർ, സഹോദരി സഹോദരന്മാർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് രാത്രി കർത്താവിന്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നതോടൊപ്പം തന്നെ ദൈവസന്നിധിയിൽ നിങ്ങൾ എല്ലാവരും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള വലിയ നിശ്ചയത്തോടുകൂടെ ഞാൻ ഇന്ന് രാത്രി ഇവിടെ നിൽക്കുകയാണ്. We have enjoyed the ministers session earlier today, and we thank God for them and
the brothers that are working faithful here in South India. ഇന്ന് പകൽക്കാലം ഇവിടെ ശുശ്രൂഷകന്മാരുടെ സമ്മേളനം നടന്നു. ഞങ്ങൾക്ക് അവിടെ വലിയൊരു അനുഗ്രഹത്തെ പ്രാപിക്കുവാനായിട്ട് കഴിഞ്ഞു. എല്ലാവരും വളരെ സന്തോഷഭരിതരായി തീർന്നു. അതെ, ഇന്ന് രാത്രി നിരവധി ജീവിതങ്ങൾ കടന്നു വന്നു. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Brothers and sisters, it's a lot of work to be done here in India. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ മാതൃ രാജ്യമായ ഇന്ത്യയിൽ, ഈ മഹാഭാരതത്തിൽ ഒരുപാട് വേലകൾ ചെയ്തു തീർക്കുവാനായിട്ടുണ്ട്. And with the grace of God, we're looking to get a whole lot done. കർത്താവിന്റെ കൃപയാൽ, ദൈവത്തിന്റെ കൃപയാൽ നമ്മൾ പറയപ്പെട്ടതായ സകല കാര്യങ്ങളും ലഭിക്കുകയും അതെല്ലാം നിറവേറ്റപ്പെടുകയും ചെയ്യുമെന്ന് ഇന്ന് രാത്രി ഞാൻ വിശ്വസിക്കുന്നു. We do hope and pray by the time we be here, if it be the will of God, for the convention of next year, that there be some more temples built this year, and we look forward to be able to dedicate them next year. ഇന്ന് രാത്രി ഞാൻ ഈ കൺവെൻഷനിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ അടുത്ത വർഷത്തെ കൺവെൻഷന്റെ ആ തീയതിയും അതുപോലെ ഇവിടെ നടക്കുവാൻ പോകുന്നതായ കാര്യങ്ങളെക്കുറിച്ചും ഞാനിങ്ങനെ ചിന്തിച്ചു പോവുകയും, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചില ദൈവാലയങ്ങൾ പ്രതിഷ്ഠിക്കപ്പെടുന്ന ഒരു ശുശ്രൂഷയ്ക്ക് ശേഷമായിരിക്കും ഞാനിവിടെ കൺവെൻഷൻ പ്രസംഗിക്കുന്നതെന്ന് അതിനെ ഓർക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. We are working to get our brothers and sisters that are renting facilities. We want to, with the help of God, move them out of those facilities and give us a permanent place of our own. കർത്താവ് വരുവാൻ താമസിച്ചാൽ വാടക കെട്ടിടത്തിലൊക്കെ ദൈവത്തിന്റെ വേല ചെയ്യുന്ന, ആരാധിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിനകത്ത് നിന്ന് ഒഴിപ്പിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അത് എത്രയും വേഗത്തിൽ കഴിയുമെങ്കിൽ അത് അങ്ങനെ ചെയ്യുവാനായിട്ട് ഞാൻ കർത്താവിന്റെ സന്നിധിയിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. The area, what is the area name where Brother Josie? Manganam. The General Secretary, where is it? Yes. Not the General Secretary, man. Brother next to you. Brother Joseph. What is the name of the area? Chamanikadu. Chananikada. All right. Well, God willing, this year we're looking to have a new temple where He is. കർത്താവിന്റെ അതേ കൃപയാൽ അദ്ദേഹം ശുശ്രൂഷിക്കുന്ന സ്ഥലത്ത് ചാന്നാനിക്കാട് ഒരു പുതിയ സഭാമന്ദിരം ഉയർത്തപ്പെടുമെന്ന് ഇന്ന് രാത്രി ഞാൻ ഓർപ്പിക്കുകയാണ്. And what is the name of the area where the foundation is already laid? Perakuna. God willing, in the area of Belekuna. We're looking to have that temple finished this year as well. അതുപോലെ തന്നെ പേരുക്കുന്ന് ഇപ്പോൾ തറകെട്ടിയിരിക്കുന്ന അടിസ്ഥാനം മാത്രം ഇട്ടിരിക്കുന്ന ആ ദൈവാലയം അത് ഉടൻ തന്നെ ഈ വർഷത്തിന്റെ കഴിയുന്നതിന് മുമ്പ് തന്നെ അതും പ്രതിഷ്ഠിക്കുവാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. God willing, one of the main projects, as I mentioned to the brethren, that we're looking to accomplish here in India is building a headquarters church for the South Indian area. ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ ജനമേ, അതേ ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ. കർത്താവ് വരുവാൻ താമസിച്ചാൽ ഫസ്റ്റ് ചർച്ച് ഓഫ് അവർ ലോർഡ് ജീസസ് ക്രൈസ്റ്റിന്റെ ഈ സൗത്ത് ഇന്ത്യയിൽ, ദക്ഷിണ ഇന്ത്യയിൽ അതിലൊരു ഹെഡ്ക്വാർട്ടർ ചർച്ച് ബിൽഡിംഗ് ഉണ്ടാകുവാനായിട്ട് ഞങ്ങൾ ഈ വർഷം തന്നെ വളരെയധികം അത് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. So we do hope that you will be praying along with us, that we not only get these things accomplished, but much accomplished here in India. We also want to thank God for Pastor Dominic Salvio and the other ministers that are with us as well. ഇന്ന് രാത്രിയിൽ അതെ ഞങ്ങളുടെ മാത്രം പ്രാർത്ഥന കൊണ്ട് സാധ്യമാകുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇവിടെ ഇരിക്കുന്ന ഓരോ കൊച്ചു കുഞ്ഞുങ്ങളുടെ അടക്കമുള്ള പ്രാർത്ഥനയെ ഇന്ന് രാത്രിയിൽ ഇതെല്ലാം നിറവേറ്റപ്പെടുവാൻ ഞാൻ ഈ രാത്രി നിങ്ങളോട് അത് ആവശ്യപ്പെടുകയാണ്. ഈ കേരളത്തിൽ മാത്രമല്ല, പാസ്റ്റർ ഡൊമിനിക് സാവിയോ തന്നിരിക്കുന്ന തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ നമ്മുടെ ചില സഹോദരന്മാർ വന്ന ഒറീസയിലും ചില വേലകള്, ചില കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട പ്രാർത്ഥനയെ ഞാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. We are working in so many areas of the world, and temples are being built in so many places at one time, but
with God's help, we do know that all things are possible. പ്രിയമുള്ളവരെ, ഞങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ നിരവധി പ്രോജക്റ്റുകൾ, ദൈവാലയം നിർമ്മാണം, അതുപോലെ അത് സ്ഥലങ്ങൾ വാങ്ങിക്കുന്ന അങ്ങനെയുള്ളതായ പല പദ്ധതികളും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അതെല്ലാം കർത്താവിന്റെ കൃപയാൽ മാത്രമാണ് നടന്നത്. അനേക ദൈവമക്കളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അതെല്ലാം നിറവേറ്റപ്പെട്ടിരിക്കുന്നത്. Brothers and sisters, when we first came here to India and we put the meeting on television, hundreds of letters came in from so many areas of the world who enjoyed seeing the brothers and sisters here in India rejoice in God. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞങ്ങൾ ആദ്യമായിട്ട് ഇന്ത്യയിൽ കടന്നു വന്നപ്പോൾ കഞ്ഞിക്കുഴിയിൽ വെച്ച് നടന്നതായ മീറ്റിംഗിന്റെ അതേ ദൃശ്യങ്ങൾ ഞങ്ങൾ ഇന്റർനെറ്റിൽ കൂടെ ഞങ്ങൾ എല്ലായിടത്തും ടെലിവിഷനിൽ കൂടെ ഞങ്ങൾ അത് പ്രക്ഷേപിച്ചു. അതിന്റെ ഫലമായിട്ട് ലോകത്തിന്റെ അനവധി രാജ്യങ്ങളിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ആ ശുശ്രൂഷ വളരെയധികം ആസ്വദിക്കുകയും അത് മൂലമായി അവരനേക കത്തുകൾ അത് അവരെ സന്തോഷഭരിതരായി തീർന്നു. ഇന്ത്യയിലെ വേലയെ കുറിച്ചെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എഴുതുകയും ചെയ്തു. So we are looking for this convention to be aired back in America through our many television stations. Also, we're looking to air this convention worldwide on the internet. We want the public to see our extended family here in India. ഇന്ന് രാത്രിയിൽ ഇവിടെ നടക്കുമ്പോൾ ഈ പ്രസംഗം നിങ്ങളെ ഉൾപ്പെടെയുള്ളതായ ഈ കൺവെൻഷൻ 2008 തന്നെ ഞങ്ങൾ അമേരിക്കയിൽ തിരിച്ചു ചെന്ന് കഴിയുമ്പോൾ അത് ടെലിവിഷനിൽ കൂടെ ബ്രോഡ്കാസ്റ്റ് ചെയ്ത് അത് പ്രക്ഷേപിച്ച് ഇന്റർനെറ്റ് മുഖാന്തരമായിട്ട് അനേക രാജ്യങ്ങളിൽ ഈ ഇവിടെ നടക്കുന്ന പുതിയ ചേർക്കപ്പെട്ട സഭകളെയും സഹോദരി സഹോദരന്മാരെയും കുടുംബാംഗങ്ങളെയും കാണുവാൻ എല്ലാവർക്കും ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുവാനും ഞങ്ങൾ അത് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. Let's go to work in the book of scriptures, brothers and sisters. ഇന്ന് രാത്രിയിൽ അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് വേണ്ടി നമുക്ക് വേഗത്തിൽ പ്രവേശിക്കാം. In the 6th chapter of the book of Ephesians. എഫേസ്യ ലേഖനത്തിന്റെ 6-ാമത്തെ അധ്യായം. Begin at verse 1. 1-ാം വാക്യം മുതൽ. Children, obey your parents in the Lord, for this is right. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ, അത് ന്യായമല്ലോ. Honor thine father and mother, which is the first commandment with promise. നിനക്ക് നന്മയുണ്ടാകുവാനും ദീർഘായുസ്സോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടുകൂടി ആദ്യ കൽപ്പനയാകുന്നു. That it might be well with thee, and thou mayest live long on the earth. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടിരിപ്പാനും തക്കവണ്ണം. This is the only commandment that is given in the scriptures where long life is promised to you if you obey it. വിശുദ്ധ വേദപുസ്തകത്തിൽ നിങ്ങൾ അനുസരിക്കുമെങ്കിൽ ദീർഘായുസ് നൽകി തരാമെന്നുള്ള ആദ്യത്തേതും അവസാനത്തേതുമായ ഒരു വാഗ്ദത്തമാണ് നമ്മൾ വായിക്കപ്പെട്ട തിരുവെഴുത്തിൽ. Before one coming to the knowledge of who God is, they practice how to obey God by first obeying their parents. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തെ അനുസരിക്കുന്നതിന് മുമ്പായിട്ട് പ്രായോഗിക പരിശീലനം ലഭിക്കപ്പെടുന്നത് തന്റെ സ്വന്തം അപ്പനെയും അമ്മയെയും ബഹുമാനിച്ചുകൊണ്ട് ആയിരിക്കുമെന്നത് സംശയമില്ല. I want this to be a good lesson, especially for our young brothers and sisters. പ്രത്യേകിച്ചും ഇന്ന് രാത്രിയിൽ ഇവിടെ വന്നിരിക്കുന്ന മധുര-17കാരായ ചെറുപ്പക്കാരികൾക്കും ചെറുപ്പക്കാർക്കും ഇതൊരു പാഠമായി തീരണമെന്നാണ് എന്റെ പ്രാർത്ഥന. We as parents can bring our children to church when they're young. നമുക്കറിയാം, അടയ്ക്ക എടുത്ത് മടി വെക്കാം, അത് കവുങ്ങായി കഴിഞ്ഞാൽ പിന്നെ മടി വെച്ചോണ്ട് നടക്കാനൊക്കത്തില്ല. കൊച്ചു കുഞ്ഞിനെ നമുക്ക് അവരെ സഭയിലേക്ക് കൊണ്ടുവരാം. But the desire to obey God as they get older must be in them. എന്നാൽ അവർ വളർച്ച പ്രാപിക്കുന്ന വേളയിൽ ദൈവത്തെ സ്നേഹിപ്പാനും അനുസരിക്കുവാനുമുള്ള ഒരു അനുഭവം അവരുടെ ഉള്ളിൽ തന്നെ വികാസം പ്രാപിക്കണം. It's no guarantee that they're going to walk with God even though we may bring them to church. സഭയിലേക്ക് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നത് കൊണ്ട് മാത്രം അവരാരും
ദൈവത്തെ പിൻപറ്റുമെന്നോ അവനെ സ്നേഹിക്കുമെന്നോ നമ്മൾ ഒരിക്കൽ പോലും കരുതേണ്ട ആവശ്യമില്ല. Many parents have raised their children up in a church atmosphere, but as the children got older, they departed from God and didn't want to obey God. പല കുഞ്ഞുങ്ങളെയും മാതാപിതാക്കന്മാർ അവർ ചെറിയ പ്രായത്തിലായിരിക്കുമ്പോൾ സഭയുടെയും സഭാന്തരീക്ഷത്തിന്റെയും ചുറ്റുപാടുകളിൽ വളർത്താൻ ശ്രമിക്കുകയും എന്നാൽ അവർ മുതിർന്നു വന്നു കഴിയുമ്പോൾ പിന്നെ അവർക്ക് അതേ ഇഷ്ടപ്പെട്ട തന്നിഷ്ട മാർഗത്തിൽ ജീവിക്കുന്നതായ ഒരു ലോകത്തിലേക്ക് പോകുന്നതും കാണാൻ കഴിയും. You see, the mother is the first teacher of the child. ഏതൊരു കുഞ്ഞിന്റെയും ആദ്യത്തെ അത് ഗുരുനാഥ എന്ന് പറയുന്നത് ആ കുട്ടിയുടെ സ്വന്തം മാതാവ് തന്നെയാണ്. For the child is being taught before the child is even born. ഒരുപക്ഷെങ്കിൽ ഒരു കുട്ടി ജനിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ അവൻ പരിശീലിപ്പിക്കപ്പെടുകയാണ്. The mother teaches the child while she carries the child in the womb based upon how she behaves with her body. എങ്ങനെയാണ് ഒരു കുട്ടി ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ തന്നെ അവൾ പോകുന്ന വഴിയാത്രകളിലെല്ലാം അവളുടെ സ്വഭാവം എങ്ങനെയാണോ അതുപോലെ തന്നെ ആ കുട്ടി ഉള്ളിൽ കിടന്നുകൊണ്ട് പരിശീലിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. So when a child is brought forth, then it is the job of the mother to teach the child, guide the child, discipline the child. ഒരു കുട്ടി ഈ ലോകത്തിലേക്ക് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ള ശിക്ഷണകാലങ്ങൾ ആ കുട്ടിയെ പരിശീലിപ്പിക്കേണ്ടത് ആ കുട്ടിയെ അതെ പരിപോഷിപ്പിക്കേണ്ടതിന്റെ എല്ലാം ചുമതല തന്റെ സ്വന്തം മാതാവിന് തന്നെയാണ്. So as the child grow up in a God-fearing home, the mother and the father must be mindful how they behave in the presence of the child. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, ദൈവിക സാന്നിധ്യമുള്ള ഒരു ഭവനത്തിന്റെ തണലിൽ ഒരു കുട്ടി വളർന്നു വരുമ്പോൾ അവർ എപ്രകാരം ദൈവമായിട്ടുള്ള വിഷയത്തിൽ ദൈവിക വിഷയത്തിൽ അവർ ഏത് നിലയിലായിരിക്കണമെന്നുള്ളത് നമ്മുടെ പരിശീലനത്തിൽ കൂടെ ആകണം അവർക്ക് അതിനെ കുറിച്ചുള്ളതായ ആശയങ്ങൾ ലഭിക്കുവാൻ തക്കവണ്ണം. If we are teaching our children how to fear God, then the lessons that we give our children should not contradict our behavior as parents. നാം നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവത്തെ അനുസരിക്കുവാൻ പഠിപ്പിച്ചിട്ട് നമ്മുടെ സ്വഭാവത്തിൽ നിന്നും നമ്മുടെ പ്രകൃതിയിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ അനുസരണം കാണുവാനോ മനസ്സിലാക്കുവാനോ കഴിയുന്നില്ലെങ്കിൽ കുട്ടികളെ ആവശ്യമില്ലാതെ പഠിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. We can't teach our children how to respect God and then we as parents don't live a respectable life. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാം നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവത്തെ എങ്ങനെ ബഹുമാനിക്കണം, ദൈവത്തെ എങ്ങനെ ആദരിക്കണമെന്ന് പഠിപ്പിച്ചിട്ട് നമുക്ക് ആദരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതെത്രയോ ക്ലേശകരമായ ഒരവസ്ഥയാകും. This is a common practice in the houses of America. അമേരിക്കയിലെ സഭകളിൽ സാധാരണയായി കാണുന്ന സർവ്വസാധാരണമായ ഒരു കാര്യത്തെ കുറിച്ചാണ് ഞാൻ ഇവിടെ വിശേഷിപ്പിച്ചത്. It is written, train up a child in the way they should go. അതുകൊണ്ടാണ് തിരുവചനത്തിൽ നാം വായിക്കുന്നത് ഒരു ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക എന്ന്. It is common for a child, the daughter want to be like the mother or the son want to be like its father. So it's of a great importance that mother and father be a good example to their children. അതുകൊണ്ട് നമ്മൾ ഇന്ന് രാത്രി മനസ്സിലാക്കേണ്ട ഒരു സത്യം, ഈ കൽപ്പനകൾ അനുസരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു മകള് അല്ലെങ്കിൽ ഒരു മകൻ ജനിച്ചു വരുമ്പോൾ ഒന്നുകിൽ അവൻ അപ്പനെ പോലാകണം അല്ലെങ്കിൽ അവൾക്ക് അമ്മയെ പോലായി തീരണം. അതുകൊണ്ട് ആ അനുഭവത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നതായ ഒരു തലമുറയുടെ മുമ്പിൽ മാതാപിതാക്കന്മാർ ദൈവത്തെ ബഹുമാനിക്കുകയും അവനെ ഭയപ്പെടുകയും ചെയ്യുന്ന ഒരു തലമുറയിൽ ജീവിക്കപ്പെടുവാൻ കഴിയണം. The father cannot teach his son to respect women if the father is beating his son's mother. അതേ അപ്പന് ഒരിക്കൽ പോലും തന്റെ മകനെ എങ്ങനെ ഒരു സ്ത്രീയെ ഒരു സഹോദരിയെ ബഹുമാനിക്കണമെന്ന് താൻ തന്റെ അമ്മയെ തല്ലുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും പഠിപ്പിക്കാൻ ഒക്കത്തില്ല. The father cannot teach his sons to respect women if he's using foul language at his wife. പെറ്റതള്ളയെ തല്ലുകയും പെറ്റതള്ളയെ ഡിക്ഷണറിയിൽ ഇല്ലാത്ത പോലും ചീത്ത പറയുകയും ചെയ്യുന്ന
നിനക്കൊരിക്കലും ഒരു മകനെ അതെ എങ്ങനെ നല്ലവണ്ണം ഒരു സഹോദരിയോട് ഇടപെടണം, ഒരു അമ്മയെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കാൻ ഒക്കത്തില്ല. So as God-fearing parents, അതുകൊണ്ട് ദൈവഭക്തരായ മാതാപിതാക്കന്മാർ, before I can teach my children the lessons of God, I first must be a student of the same lesson. ഒരു മാതാവ് ഒരു പിതാവ് എന്ന നിലയിൽ നമുക്ക് ചെയ്യുവാൻ കഴിയുന്നതായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാം നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവത്തെ ബഹുമാനിക്കുവാൻ, മറ്റുള്ളവരെ ആദരിക്കുവാൻ പഠിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നാം സ്വയം ബഹുമാനിക്കുകയും ദൈവത്തെ ആദരിക്കുകയും ചെയ്യുവാൻ നമ്മൾ പരിശീലിക്കണം. How can the parents who expect to be God-fearing tell their children not to drink, not to smoke, but yet what they tell them not to do, they're doing the same thing? മദ്യപിക്കുകയും പുകവലിക്കുകയും അതേ വെറിക്കൂത്തുകളെ ജീവിക്കുകയും ചെയ്യുന്ന ഒരു മാതാവിനോ പിതാവിനോ ഒരിക്കലും തങ്ങളുടെ മക്കൾ, തങ്ങളുടെ സന്തതികൾ ആ നിലയിൽ ജീവിക്കണം, അത് ജീവിക്കാതിരിക്കണമെന്ന് അവർക്ക് ഒരിക്കലും ഉപദേശിക്കുവാനുള്ള യാതൊരു അവകാശവുമില്ല. We can teach the children many times without saying one word. We can teach them by our lifestyle. നമുക്കൊരൊറ്റ വാക്കുപോലും പറയാതെ തന്നെ നമ്മുടെ സ്വന്തം ജീവിതത്തിന്റെ മാതൃകയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് പരിശീലിപ്പിക്കുവാനും പഠിപ്പിക്കുവാനും കഴിയും. So as God-fearing parents, brothers and sisters, ദൈവഭക്തരായ എന്റെ വാത്സല്യ സഹോദരി സഹോദരന്മാരെ, it is very important that one strive to live by the principles of God, that we may be the example before our household like God intended for us to be. അതെ, ദൈവം നമ്മെ കുറിച്ച് എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മുടെ സ്വന്തം കുടുംബത്തിൽ തന്നെ ദൈവത്തെ ഭയപ്പെടുന്നതായ, ദൈവത്തെ ആദരിക്കുന്ന, അവനെ ബഹുമാനിക്കുന്നതായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മിൽ നിന്ന് ഓരോരുത്തരിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. Never be afraid to discipline your children. നിങ്ങളുടെ മക്കളെ അച്ചടക്കവും ശിക്ഷണ നടപടിയും വരുത്തുവാൻ നിങ്ങൾ ഒരിക്കലും വടിയെ സ്നേഹിക്കാതെ അവരെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. In society today, children almost run the entire house. പലപ്പോഴും ഇന്നത്തെ സമൂഹത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവഭക്തിയിൽ നിന്നും അതേ അകന്ന് ജീവിക്കുന്ന ഒരു ജീവിത മാർഗമാണ്. We're living in a society where many times men won't stand up and be fathers and husbands in the home, so the whole burden is put upon the women. പലപ്പോഴും നമ്മളായിരിക്കുന്ന അതേ സമൂഹം എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് യാതൊരു കുടുംബത്തിന്റെ ചുമതലയും ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ എല്ലാ ചുമതലകളും സ്ത്രീവർഗത്തിന്റെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടും സ്വയം രക്ഷപ്പെടുന്നതായ ഒരു തലമുറയുടെ നടുവിലാണ് നമ്മൾ കഴിഞ്ഞുകൂടുന്നത്. Man, if you're the man of your house, then you should participate in raising and disciplining the children of the house. We shouldn't look for the woman to do everything. അല്ലയോ പുരുഷന്മാരെ, അല്ലേ സഹോദരന്മാരെ, ദൈവഭക്തിയോടെ ജീവിപ്പിക്കുവാൻ തക്കവണ്ണം നാം നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബത്തെ കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എല്ലാ ചുമതലകളും നമ്മുടെ സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കാതെ നാം അത് സ്വയം ഏറ്റെടുത്ത് അപ്പന്റെ സ്ഥാനത്ത്, അമ്മയുടെ സ്ഥാനത്ത്, മക്കളുടെ സ്ഥാനത്ത് ഇരിക്കുന്നതായ ഒരു ക്രമീകൃതമായ അനുഭവം ഉണ്ടാകുവാൻ ഇടയായിത്തീരണം. If you have a righteous husband and a righteous wife, then the wife should not have to be head of the house when there is a man in the house. ഒരു നല്ല നീതിമാനായ പുരുഷൻ ഉള്ളപ്പോൾ, അല്ലെങ്കിൽ ഒരു നീതിമതിയായ ഒരു സ്ത്രീ ഉള്ളപ്പോൾ, ആ ഭർത്താവിന്റെ സ്ഥാനത്ത് ഒരിക്കലും സ്ത്രീ ആകേണ്ട ആവശ്യമില്ല. It is written, the head of every woman is the man. വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഏതൊരു സ്ത്രീയുടെയും തല പുരുഷൻ. That's the way it is when it comes to church. ഇത് തന്നെ കുടുംബത്തിന്റെ സംവിധാനം എന്താണോ അത് തന്നെയാണ് സഭയുടെ സംവിധാനം. The women are not supposed to run the church. ഒരിക്കലും ഒരു സ്ത്രീയല്ല സഭ ഭരിക്കുവാനായിട്ട് ചുമതലപ്പെട്ടിരിക്കുന്ന വ്യക്തി. I'm a married man. ഞാൻ വിവാഹിതനാണ്. I have 7 children. എനിക്ക് 7 മക്കളുണ്ട്. I am not raising my children to follow them. അതെ, ഞാനല്ല അവരെ അനുഗമിപ്പാൻ തക്കവണ്ണം എന്റെ കുടുംബത്തിൽ എന്റെ മക്കളെ പരിശീലിപ്പിക്കുന്നത്. My wife don't have a special position in the church. ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിന്റെ അതേ ആളായിട്ട് കൂടി എന്റെ ഭാര്യയ്ക്ക് സഭയ്ക്കകത്ത് അവർക്ക് യാതൊരു സ്ഥാനവുമില്ല, പ്രത്യേക സ്ഥാനമൊന്നുമില്ല. My wife don't get special privileges in the church. എന്റെ ഭാര്യ സഭയ്ക്കകത്ത് വന്നാൽ
അവളും ഒരു വായുടെ മൂലയിൽ ഇരിക്കണം, അവൾക്ക് പ്രത്യേക പരിഗണനയൊന്നുമില്ല. My wife is not the first lady in the church. സഭയിൽ എന്റെ ഭാര്യയല്ല ഫസ്റ്റ് ലേഡി. My wife must work in the church like all other women. സഭയിലെ മറ്റുള്ള എല്ലാ സഹോദരിമാരും വേല ചെയ്യുന്നത് പോലെ തന്നെ എന്റെ ഭാര്യ കൂട്ടത്തിൽ അവരോടൊപ്പം വേല ചെയ്യണം. And when you have it in that manner, there is no respected person in the congregation. ഈ നിലയിലാണ് സഭയുടെ പ്രവർത്തനങ്ങൾ നടക്കപ്പെടുന്നതെങ്കിൽ പിന്നെ പരസ്പരം നമുക്ക് യാതൊരു കുഴപ്പത്തിനും സംഗതി ഒരിക്കലും ഉണ്ടാകുകയില്ല. If you have brothers that are married and you are ministers or want to be ministers and you cannot rule your own house, you cannot be a sufficient minister. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ദാസന്മാരെ, അത് നിങ്ങൾ ഒരുപക്ഷെ വിവാഹിതനായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ ഏത് ആ അവസ്ഥയിൽപ്പെട്ടവരാണെങ്കിലും നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. സ്വന്തം കുടുംബത്തെ നന്നായി ഭരിപ്പാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമുക്കൊരിക്കലും ദൈവസഭയെ ഭരിക്കുവാൻ ഒരു നാളും സാധ്യമല്ല. When you have children in the church, you discipline your children. When there's service going on, you govern your children by not letting them run around loosely. You discipline the children. കുഞ്ഞുങ്ങൾ സഭാഹോളിൽ വന്നിരിക്കുമ്പോൾ ആരാധനയുടെ ഇടയ്ക്ക് പാവലിച്ചു കയറുകയും ഡ്രമ്മ് കൊട്ടുകയൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളോട് പറയണം മിണ്ടാതിരിക്കുക, അടങ്ങിയിരിക്കെന്ന് പറഞ്ഞ് അവരെ നല്ല ശിക്ഷണ നടപടിയും കീഴിൽ കൊണ്ടുവന്ന് അവരെ അവിടെ അടക്കിയിരുത്തുവാൻ നമുക്ക് കഴിയണം. Teaching the children how to conduct themselves will teach them discipline, how to reverence God, not just when they in church, but when they are away from church. കേവലം സഭാഹോളിന്റെ അകത്ത് മാത്രം ഇരിക്കുമ്പോഴല്ല, അവർ വെളിയിൽ പോയാലും എങ്ങനെ ദൈവത്തെ ബഹുമാനിക്കണം, ദൈവഭക്തിയോടെ എങ്ങനെ ആദരവോടെ ജീവിക്കണമെന്ന് ആ നിലയിലുള്ളതായ ശിക്ഷണ നടപടികൾ നമ്മൾ അവരുടെ ജീവിതത്തിൽ കൊടുക്കുന്നത് ഒരു അത് ദൈവഭക്തരായ മാതാപിതാക്കന്മാർ നിലയിൽ ഏറ്റവും അഭികാമ്യമായ കാര്യമാണ്. Notice the book of Titus. തീത്തോസിന്റെ ലേഖനം നോക്ക്. The book of Titus, chapter 2. രണ്ടാം അധ്യായം, Begin at verse 1. ഒന്നാം വാക്യം. But speak thou the things which become sound doctrine, നീയോ പഥ്യോപദേശത്തിന് ചേരുന്നത് പ്രസ്താവിക്കാം. that the aged men may be sober, വൃദ്ധന്മാർ the aged women may be sober, വൃദ്ധന്മാർ നിർമ്മതരും, grave, temperate, sound in faith, in charity, and patience. വൃദ്ധന്മാർ നിർമ്മതരും ഗൗരവവും സുബോധവും ഉള്ളവരും. Verse 3. മൂന്നാം വാക്യം. The aged women likewise, that they be in behavior as becoming holiness, വൃദ്ധമാരും അങ്ങനെ തന്നെ നടപ്പിൽ പവിത്രയോഗ്യന്മാരും, not false accusers, not given to much wine, teachers of good things. യേശുവിനെ പറയാത്തവരും വീഞ്ഞിന് അടിമപ്പെടാത്തവരുമായിരിക്കണം. Now here you have the Apostle Paul giving instructions to the church in reference to the aged women or mothers in the church. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് സഭയിലെ പ്രായം ചെന്ന മുതിർന്ന സ്ത്രീജനങ്ങളോടും അതുപോലെ മുതിർന്ന പിതാക്കന്മാരോടും അഭിസംബോധന ചെയ്യുന്ന ഒരു വാക്യമാണ് നാം വായിച്ചത്. You see, brothers and sisters, in America is full of women preachers. ഇന്ന് അമേരിക്കയിലേക്ക് നോക്കിയാൽ എവിടെ ചെന്നാലും പ്രസംഗിക്കുന്ന സ്ത്രീകളെ എല്ലാ മൂലയ്ക്കും കാണാം. But scriptural, we don't have women preachers. എന്നാൽ തിരുവെഴുത്തിൽ നിന്ന് പ്രസംഗിക്കുന്നതായ സ്ത്രീജനങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. The scriptures allow the aged women to teach, but the scripture points out who they should teach and what they should teach. ദൈവത്തിന്റെ വചനം തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുന്നത് സ്ത്രീകൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ആരെയായിരിക്കണം, ഏത് പ്രായത്തിലുള്ള വ്യക്തികളെ ആയിരിക്കണം എന്ന് വളരെ സ്പഷ്ടമായിട്ട് നമ്മെ ഓർപ്പിച്ചിട്ടുണ്ട്. Notice the 4th verse in the 2nd chapter of Titus. തീത്തോസിന്റെ ലേഖനം 2ന്റെ 4-ാമത്തെ വാക്യം നോക്കിക്കേ. That they may teach the young women to be sober and love their husbands and love their children. യൗവനക്കാരത്തികളെ ഭർത്തൃപ്രിയമാരും പുത്രപ്രിയമാരും സുബോധവും പാതിവൃത്യമുള്ളവരായി തീരുവാൻ തക്കോണം അവർ ഉപദേശിക്കണം. It is the job of the mothers to teach the young sisters how to love their husbands and how to love their children. മാതാക്കളുടെ കർത്തവ്യം
താല്പര്യമാണ് തങ്ങളുടെ പെൺകുട്ടികളെ, മക്കളെ എങ്ങനെ ഭർത്താവിനെ സ്നേഹിക്കണം, ഭർത്താവിനെ എങ്ങനെ കരുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവരെ ഉപദേശിക്കുവാൻ തക്കവണ്ണം. Teaching them how to love their husband is teaching them how to respect their husband. ഒരു ഭർത്താവിനെ പെൺകുട്ടി എങ്ങനെ സ്നേഹിക്കണം, അവനെ എങ്ങനെ ബഹുമാനിക്കണം എന്നുള്ള കാര്യങ്ങൾ പഠിപ്പിക്കേണ്ട ചുമതല ഒരു മാതാവിൽ നിക്ഷിപ്തമാണ്. But the aged women in the church can't teach the young women how to love their husbands if the aged woman is disrespecting her own husband. സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും കഴിയുന്നതായ ഒരു വൃദ്ധ അല്ലെങ്കിൽ ഒരു മാതാവ് സഭയിലുണ്ടെങ്കിൽ ആ സഹോദരിക്ക്, മാതാവിന് ഒരു യൗവനക്കാരത്തിയായ സഹോദരിയെ ഭർതൃപ്രിയ ഉള്ളവളായി തീരുവാൻ തക്കവണ്ണം അവളെ ഉപദേശിക്കുവാനും പഠിപ്പിക്കുവാനും കഴിയുന്നതാണ്. You can't teach the young women how to discipline their children if you refuse to discipline your own. നിങ്ങളുടെ സ്വന്തം കുട്ടികളെ നിങ്ങൾ അത് എങ്ങനെ ശിക്ഷിപ്പാൻ നിങ്ങൾക്ക് അറിയാതെ വന്നാൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ കുട്ടിയെ ഉപദേശിപ്പാൻ നിങ്ങൾക്ക് അവകാശമില്ല. So the scripture says the aged woman likewise that they be in behavior as becoming holiness. Behave as becoming holiness. അതുപോലെ തന്നെ അവിടെ നാം വായിക്കുന്നത് ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് അവർ സുബോധവും പാതിവൃത്തമുള്ളവരും വീട്ടുകാരെ നോക്കുന്നവരും ആയിരിക്കണമെന്നാണ്. Not false accusers, not giving too much wine, teachers of good things. അവിടെ യേശുവിനെ പറയാത്തവരും വീഞ്ഞിന് അടിമപ്പെടാത്തവരുമായിരിക്കണം. Now the apostle Paul going to itemize who they are to teach and what they are to teach. ആരെ പഠിപ്പിക്കണം, എന്ത് പഠിപ്പിക്കണം എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ നമ്മെ ഓർപ്പിച്ചിരിക്കുന്നത്. That they teach the young women to be sober, to love their husbands, to love their children. യൗവനക്കാരത്തികളെ ഭർതൃപ്രിയമാരും പുത്രപ്രിയന്മാരും അപ്രിയമാരും സുബോധവുമുള്ളവരാക്കി അവരെ ഉപദേശിക്കണം. To be discreet. അവരൊരിക്കൽ പോലും ദുഷിക്കപ്പെടാതിരിക്കുവാൻ. You see, when the mothers teach the young sisters how to be discreet, they're teaching the young sisters how not to be forward. ഈ പ്രായം ചെന്നതായ മാതാക്കൾ അല്ലെങ്കിൽ സഹോദരിമാർ യൗവനക്കാരികളായിട്ടുള്ള ആ സഹോദരിമാരെ അവർ എങ്ങനെ എപ്രകാരം ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കുവാൻ തക്കോണം അവരെ ഉപദേശിക്കണമെന്ന് നാം അവരെ പഠിപ്പിക്കണം. To be discreet, to be chaste, which is to be clean. അവരേതെല്ലാം നിലയിൽ വഷളായിട്ടുണ്ടോ ആ നിലകളിലെല്ലാം അവർ വിശുദ്ധീകരിക്കപ്പെടണം. Keep us at home or how to maintain the house. തങ്ങളുടെ സ്വന്തം വീട്ടുകാരെ നോക്കുന്നവരായി ജീവിക്കുന്ന ഒരു അവസ്ഥ അവർക്കുണ്ടാകണം. Teach her how to be good. എങ്ങനെ ഒരു നല്ല സ്ത്രീയായിരിക്കാൻ കഴിയുമെന്ന് അവളെ പഠിപ്പിക്കണം. Obedient to their own husbands. സ്വന്തം ഭർത്താക്കന്മാർക്ക് അനുസരണമുള്ളവളാണ്. That the word of God be not blasphemed. ഒരിക്കലും ദൈവത്തിന്റെ വചനം ദുഷിക്കപ്പെടാതിരിക്കുവാൻ കഴിയേണ്ടതിന്. This is what the scripture permits for the mothers to teach the young women. ഇതാണ് ദൈവത്തിന്റെ തിരുവചനം ഒരു സഹോദരി, ഒരു മാതാവ്, ഒരു വൃദ്ധ എന്താണ് സഭയിൽ പഠിപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്ക് നൽകിയിരിക്കുന്നതായ രേഖകൾ. Notice it says that the aged women. അവിടെ ശ്രദ്ധിച്ചേ, വൃദ്ധമാർ. So this applies to all the older or elderly mothers that are in the church. സഭയ്ക്കകത്തുള്ള എല്ലാ പ്രായം ചെന്ന മാതാക്കളെ ഉൾപ്പെടുത്തിയാണ് ആ പദപ്രയോഗം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. Now, how should that lesson be taught? എങ്ങനെ അവരുടെ പാഠങ്ങൾ പഠിക്കണം? Of course, the mothers who is teaching the young women don't belong up here. അതെ, ഒരിക്കലും മറ്റുള്ളവരെ ഉപദേശിക്കുന്നതായ ആ സ്ത്രീ അല്ലെങ്കിൽ മാതാവ് ഒരിക്കലും മുമ്പിൽ പ്രത്യക്ഷപ്പെടണമെന്ന് അതിനർത്ഥമില്ല. And if there's a podium down there, she don't belong behind that. അതെ, അവിടെ ഒരു താഴെ ഒരു പ്രസംഗപീഠം ഉണ്ടെങ്കിൽ പോലും അതിന്റെ പുറകിലും നിൽക്കണമെന്നുമില്ല. She is to sit among the sisters, സഹോദരിമാരുടെ ഇടയിൽ തന്നെ ഇരുന്ന് and deal with the things that the apostle Paul gave her permission to deal with, and they are simply the natural things of life. അതെ, അപ്പോസ്തലനായ പൗലോസ് വചനത്തിൽ കൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നതായ ആ കാര്യങ്ങൾ അത് അതേ നിലയിൽ പാലിക്കുവാനും മറ്റുള്ളവരെ ഉപദേശിക്കുവാനും അവർക്ക് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ചെയ്യുവാൻ കഴിയുന്നതാണ്. She's not teaching them how Israel came out of Egypt.
She's not teaching them how Israel came out of Egypt. നമുക്കറിയാം ഇസ്രായേൽ അവർ മിസ്രൈമിൽ നിന്ന് കടന്നു വന്നപ്പോൾ അവർ ഒരിക്കലും അത് പഠിപ്പിച്ചിരുന്നില്ല, സ്ത്രീകൾ പഠിപ്പിച്ചിരുന്നില്ല. She's not teaching them how Abraham offered up his son. എങ്ങനെ അതേ അബ്രഹാം ഒരു മകനെ യാഗം കഴിക്കണമെന്ന് അവന്റെ ഭാര്യ അവനെ പഠിപ്പിച്ചിരുന്നില്ല. She's not trying to break down and interpret the scriptures. അവൾ ഒരിക്കൽ പോലും ദൈവത്തിന്റെ വചനം ആധികാരികമായി പ്രസംഗിക്കുകയോ അത് അവൾ എങ്ങനെ വ്യാഖ്യാനിക്കുകയോ ചെയ്തില്ല. The scriptures plainly itemize what the mothers are permitted to teach. ഇവിടെ വചനം വളരെ വ്യക്തമായിട്ടും ഒരു മാതാവ്, ഒരു സഹോദരി, പ്രായം ചെന്ന സഹോദരി എന്ത് ചെയ്യണമെന്ന് വളരെ സ്പഷ്ടമായിട്ടും അവിടെ ഓർപ്പിച്ചിട്ടുണ്ട്. And we are not to go any further than what the scriptures permit us. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം നമ്മെ അനുവദിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് പോകുവാൻ നമുക്ക് ഒരിക്കലും യാതൊരു അവകാശവും ഇല്ല. If a brother is ministering the word of the Lord, കർത്താവിന്റെ വചനത്തെ ഒരു സഹോദരൻ ശുശ്രൂഷിച്ചാൽ, let me use an example. ഞാനൊരു ഉദാഹരണം പറയാം. You married, right, brother? Yes. If my brother James is ministering, സഹോദരൻ ജെയിംസ് ശുശ്രൂഷിക്കുകയാണെങ്കിൽ, then his wife should not have such an influence on him that she can send up a note or send somebody else up to tell him it's time to quit. ഇപ്പോൾ ബ്രദർ ജെയിംസ് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ആരുടെയെങ്കിലും കൈവശം ഒരു കുറിപ്പ് എഴുതിയിട്ട് പ്രസംഗം നിർത്താനുള്ള സമയമായെന്ന് പുറകിൽ ഒരു കടലാസ് എഴുതി കൊടുത്തു വിട്ടാൽ എങ്ങനെയിരിക്കും? If his wife can make him stop preaching up here, then he should not be up here to begin with. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ഇദ്ദേഹത്തിന്റെ ഭാര്യ പുറകിലിരുന്ന് ഒരു പേപ്പർ തുണ്ടിൽ പ്രസംഗം നിർത്താൻ എഴുതി കൊടുത്താൽ ആ പ്രസംഗ തുണ്ടിന് ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തെ ഇവിടെ നിർത്താൻ കഴിയുമെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് തുടങ്ങാതിരിക്കുന്നതാണ് അതിനേക്കാളും നല്ലത്. Are you listening to me? നിങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ? Because his wife must be on the receiving end of the same message that he's giving you. ഇവിടെ പ്രസംഗിക്കുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ പ്രസംഗം അദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റുള്ള എല്ലാവരെയും പോലെ തന്നെ പ്രാപിച്ചെടുക്കേണ്ടവളാണ്. If my wife can set me down because I'm preaching too long in her eyes, then I'm not a leader. ഞാൻ ഇച്ചിരി പ്രസംഗം നീട്ടിയെന്ന് വിചാരിച്ചുകൊണ്ട് എന്റെ ഭാര്യ എന്റെ പ്രസംഗത്തിൽ നിന്ന് എന്നെ ഇരുത്തിയാൽ അതിന്റെ അർത്ഥം ഞാൻ നല്ല ഒരു നേതാവേ അല്ലെന്നാ. So if there are any women or any brothers here tonight whose wives have this great influence over you, ഇന്ന് രാത്രിയിൽ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും സഹോദരന്മാർക്ക്, ഭർത്താക്കന്മാർക്ക് ഭാര്യയുടെ കലശലായിട്ടുള്ള സ്വാധീനമുള്ള ഏതെങ്കിലും വ്യക്തികൾ ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, and if your wife can cause you to stop preaching or cut your message short or just cut off altogether, നിങ്ങൾ പ്രസംഗിക്കേണ്ട മുഴുവൻ പ്രസംഗവും തീർക്കുന്നതിന് മുമ്പ് അവൾക്ക് നിങ്ങളെ ഇരുത്താൻ പറ്റിയാൽ, then you cannot be a minister in First Church. എന്റെ പൊന്നു സഹോദര, ഈ ഫസ്റ്റ് ചർച്ചിനകത്ത് നിങ്ങൾക്ക് ഒരു ശുശ്രൂഷകനായിരിക്കാനുള്ള യാതൊരു അവകാശവും ഇല്ല. We don't want no men that don't have no backbone. നട്ടലില്ലാത്ത ഒരൊറ്റ പുരുഷന്മാരെ ഈ സഭയ്ക്കകത്ത് വേണ്ട. There's too many men like that in religion. മതത്തിനകത്ത് നട്ടലില്ലാത്ത ഒരുപാട് പേരുണ്ടായേക്കാം. See, in America, women have practically taken over the churches. ഇന്ന് അമേരിക്കയെ സംബന്ധിച്ച് നോക്കിയാൽ പലപ്പോഴും സഭയുടെ മുഴുവൻ നിയന്ത്രണവും സഭയുടെ സ്വാധീനവും എല്ലാം സ്ത്രീകളുടെ കാര്യങ്ങളിലാണ്. Men today are afraid to preach certain things in the scriptures because women are big money raisers in churches. സഭയിലെ ഒരു നല്ല പണം സമാഹരിക്കുന്ന വ്യക്തികളിൽ അധിക പങ്കും സ്ത്രീകളായതുകൊണ്ട് അവരുടെ ദൃഷ്ടിയിൽ പ്രസംഗിക്കുവാൻ തന്റെ ഇടമില്ലാത്ത കുറെ ആണുങ്ങൾ പ്രസംഗകര് അമേരിക്കൻ സഭകളിലുണ്ട്. God created man so man can reflect the image of God. ദൈവം പുരുഷനെയാണ് സൃഷ്ടിച്ചത്. പുരുഷനെ സൃഷ്ടിച്ചപ്പോൾ അവനെ സൃഷ്ടിച്ച നാളിൽ ദൈവത്തിന്റെ സാദൃശ്യപ്രകാരം
എങ്കിൽ പിന്നെ എങ്ങനെയാ നിനക്ക് ദൈവത്തിന്റെ സാദൃശ്യ സ്വരൂപത്തെയും ഈ ലോകത്തിൽ വെളിപ്പെടുത്തുവാനായിട്ട് കഴിയുന്നത്? When God said, "Let us make man," കർത്താവ് പറഞ്ഞു, വരുവിൻ നമുക്ക് മനുഷ്യനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ, you see, man's head represent God. ഈ പുരുഷന്റെ തലയെ പ്രതിനിധീകരിക്കുന്നത് ദൈവത്തെ തന്നെയാണ്. The scripture says our body is a temple. ദൈവത്തിന്റെ വചനം പറയുന്നു നമ്മുടെ ശരീരം അത് ദൈവത്തിന്റെ മന്ദിരമത്രേ. And if you look at a temple, the top of the temple has a dome. നിങ്ങൾക്കറിയാം, ഏതെങ്കിലും മന്ദിരങ്ങളുടെ മുകളിലുള്ള താഴികക്കുടത്തെ നോക്കിയാൽ അതിന്റെ പ്രൗഢിയെ നിങ്ങൾക്ക് ഗ്രഹിപ്പാൻ കഴിയുന്നതാണ്. The power of the sun shines through the dome and lights up the temple. ഒരിക്കലും ഈ സൂര്യന്റെ പ്രകാശം ആദ്യമായിട്ട് പതിക്കുന്നത് മന്ദിരത്തിലല്ല, മറിച്ച് അതിന്റെ താഴികക്കുടത്തിന്റെ മേലാണ്. Man's dome is his head. അതുകൊണ്ട് ദൈവത്തിന്റെ സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യന്റെ ആ പ്രതിമ എന്ന് പറയുന്നത്, താഴികക്കുടം എന്ന് പറയുന്നത് ആ ദൈവം തന്നെയാണ്, അവന്റെ തലയാണത്. And the light and the presence of God supposed to shine in the man's head to light up his body. ആകയാൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദൈവത്തിന്റെ തേജസ്സാകുന്ന പ്രഭ ആദ്യമായിട്ടും പ്രകാശിക്കേണ്ടത് ദൈവത്തിന്റെ സൃഷ്ടിയായ പുരുഷന്റെ തലയുടെ മേലായിരിക്കണം. എന്നിട്ട് അതിൽ കൂടെ താഴേക്ക് മന്ദിരത്തിലേക്ക് അതിന്റെ ശോഭ ഉദിക്കുവാൻ കഴിയണം. We want all of our men in India to be strong men. അതുകൊണ്ട് ഇന്ന് രാത്രി ഫസ്റ്റ് ചർച്ച് ഇന്ത്യയിലുള്ള സകല സഹോദരന്മാരും നട്ടലുള്ളവരും ഉറച്ചു നിൽക്കുന്നവരുമായിരിക്കണം. When you're a strong man, you're able to stand against the wiles of the devil. ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ദൈവത്തിന്റെ സന്നിധി ഉറച്ചു നിൽക്കുവാൻ തയ്യാറായ ദുഷ്ടന്റെ ഏത് തന്ത്രത്തെ നിനക്ക് ജയിക്കുവാനുള്ള ശക്തി ഉണ്ടാകും. When you're strong, you can stand up against persecution. അവൻ നീ ശക്തനെങ്കിൽ, നീ ശക്തനാകുന്നുവെങ്കിൽ ഏത് പ്രതികൂലത്തെയും ഏത് പീഡയെയും അതിന്റെ മുമ്പിൽ പതറാതെ നിൽക്കുവാനുള്ള അഭിഷേകം നിന്റെ മേൽ പകരപ്പെടും. When you're strong, you won't bow to the powers of Satan. ദൈവത്തിന്റെ പൈതലേ, ഇന്ന് രാത്രി നീ ദൈവസന്നിധിയിൽ ഉറപ്പോടെ നിന്നാൽ ദുഷ്ടനായ പിശാചിന്റെ തന്ത്രങ്ങളുടെ മുമ്പിൽ നീ ഒരിക്കലും പതറുന്നവനായി തീരുകയില്ല. When you're strong, it is written, "Let the weak say that I am strong." ഇന്ന് രാത്രി നിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ കൊടുങ്കാറ്റടിക്കുമ്പോൾ നിലനിൽക്കുന്ന അത് ഒരു വ്യക്തിക്ക് പറവാൻ കഴിയും, അല്ലയോ കൊടുങ്കാറ്റ്, എന്റെ മേൽ നിനക്ക് എന്താണ് അവകാശം? You're not following no weak leader. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാം അനുധാവനം ചെയ്യുന്നത് ഒരു ബലഹീനനായ നേതാവിനെയോ? Pastor Jennings is no weak leader. അതുകൊണ്ട് ഇന്ന് രാത്രി എനിക്കൊന്നേ പറയാനുള്ളൂ, പാസ്റ്റർ ജെന്നിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഞാനൊരു ബലഹീന നായകനെയല്ല. We stand against the governments of America and the world. നിങ്ങൾക്കറിയാമോ, അമേരിക്കയുടെ ഗവൺമെന്റ് ആണെങ്കിൽ ലോകത്തിന്റെ ഗവൺമെന്റിന് എതിരായി നിൽക്കുവാൻ ഞങ്ങൾക്ക് അതുകൊണ്ട് ശക്തിയുണ്ട്. Jesus said, "If I be lifted up from the earth, I draw all men unto me." എന്നെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞു, ഞാനോ ഉയർത്തപ്പെട്ട സകലരെയും ഞാൻ എങ്കിലേക്ക് ആകർഷിക്കുമെന്നാണ്. We can't lift up Jesus if we are weak and scared. ദൈവത്തിന്റെ സമയെ നാം ബലഹീനരെങ്കിൽ നമ്മുടെ ബലവാനായ നായകനായ യേശുവിനെ നമുക്ക് പിന്നെ എങ്ങനെ ഉയർത്തി കാണിക്കുവാൻ സാധിക്കും? Brethren, if the women see that the brethren are strong, that'll give them strength. അവൻ ഇന്ന് രാത്രി, അല്ലയോ സഹോദരന്മാരെ, പുരുഷന്മാരായ സഹോദരന്മാരെ, ഇന്ന് രാത്രി നിങ്ങൾ കാണുകയാണ്, അയ്യോ എന്റെ ഭാര്യയ്ക്ക് എന്നെക്കാളും ബലം തോന്നിയ പിന്നെ അവരെ അങ്ങ് കൊണ്ടുപോക്കോ. Glory to God. If you're strong and the women can see strong men, that will encourage them to be a strong people. പ്രാർത്ഥന തുടങ്ങുന്നതും വീട്ടിലെ സഹോദരി പ്രാർത്ഥന അവസാനം ആശീർവാദം പറയുന്ന സഹോദരിയാണെങ്കിൽ പിന്നെ അവരെ തന്നെ അങ്ങ് നായകനാക്കി വെച്ചാൽ പോരെ, എന്തിനാ വെറുതെ ഈ പങ്കപ്പാട് ചുമക്കുന്നത്? In my travel around the world, men are strong for everything else but God. ഞാൻ കടന്നു പോകുന്ന രാജ്യങ്ങളിലെല്ലാം ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഒരു കാര്യത്തിൽ ഒഴികെ എല്ലാത്തിലും പുരുഷന്മാര് മുമ്പിലാണ്. Being able to stand against persecution.
പലപ്പോഴും പീഡകളുടെ മുമ്പിൽ അവർക്ക് നിൽപ്പാൻ കഴിയുന്നില്ല. Stand while they're throwing you in jail. അത് നിങ്ങൾ ജയിലിലേക്ക് തള്ളപ്പെട്ടാൽ പോലും നിലനിൽപ്പാനുള്ള ശക്തിയില്ല. Stand in the midst of bloodshed. രക്തച്ചൊരിച്ചിലുകളുടെ മുമ്പിലും നിൽക്കുവാനുള്ള ഒരു വലിയ ശക്തി നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. It takes some growth and development and stability in God to have that type of soundness. ആ നിലകളിലുള്ളതായ ഒരു ജീവിതം നമുക്കുണ്ടാകണമെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് പ്രാപിപ്പാൻ കഴിയുന്നതല്ല. ദീർഘകാല ദൈവവചനവുമായിട്ടുള്ള ബന്ധത്തിൽ പ്രാപിക്കുന്ന വളർച്ച, ആ വികാസം, അതിന്റെ എല്ലാം ഫലമായി ലഭിക്കപ്പെടുന്നവയാണ്. If we read and look closely at the prophets and the apostles in the book of scriptures, those men was not afraid to take a firm stand in God's divine law. വേദപുസ്തകത്തിലെ നിരവധി ഭക്തന്മാരായ പ്രവാചകന്മാരെ നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. അവർ ഏതെല്ലാം സാഹചര്യങ്ങളിൽ, ഭീഷണികളുടെ മുമ്പിൽ, പ്രതികൂലങ്ങളുടെ മുമ്പിൽ അവർ പതറാതെ ശക്തമായ മുന്നറിയിപ്പുകളോടെ നിൽപ്പാൻ കഴിഞ്ഞത് അവർക്ക് ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഫലമായിരുന്നു. Many men today have sold out and are afraid to take a stand on what's written in the scriptures because they are more interested in gaining a crowd than obeying the scriptures. പലപ്പോഴും ആളുകൾക്ക് ദൈവത്തിന്റെ വചനം നൽകുന്നതായ ആധികാരികത നിൽക്കുവാനോ ആ നിലയിൽ ജീവിപ്പാനോ കഴിയാത്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വെള്ളത്തിൽ പൂട്ടും കൂട്ടത്തിൽ പാട്ടുമായിട്ട് ഇങ്ങനെ സഹോദരന്മാര് പോകുന്നത് കൊണ്ടാണ് ഒരു നിലയിലും ഉണർന്ന് നമുക്ക് നിൽക്കുവാനോ ശക്തിയോടെ ജീവിതം മാറുവാനോ കഴിയാത്തത്. This is why I want to encourage my brothers and sisters tonight in India, stand firm in God's eternal word. ആകിയാൽ ഇന്ന് രാത്രി ഇന്ത്യയിലുള്ള ദൈവസഭകളോട് എനിക്ക് പറയുവാനുള്ളത്, നിത്യമായ ദൈവത്തിന്റെ വചനത്തിൽ നിങ്ങൾ ഉറപ്പുള്ളവരായി നിലനിൽക്കുക. If they threaten you, stand on God's divine word. അതെ, നിങ്ങളെ അവർ കല്ലെറിഞ്ഞാൽ അതിന്റെ നടുവിലും നിങ്ങൾ ദൈവത്തിന്റെ ആ വിധിപ്രകാരം വചനത്തിൽ നിൽക്കുകയാണെങ്കിൽ, if they threaten to move you out of any of the churches, stand on God's divine word. നിങ്ങളെ ഇവിടെ ഒന്ന് ഓടിക്കുവാനായിട്ട് അത് പരിശ്രമിച്ചാലും ദൈവത്തിന്റെ വചനത്തിലാണ് നിങ്ങൾ നിലനിൽക്കുന്നതെങ്കിൽ, they threaten to throw you in jail, stand on the same thing. അത് നിങ്ങളെ ജയിലിൽ ഇടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സന്ദർഭത്തിലും ദൈവത്തിന്റെ വചനത്തിൽ നിങ്ങൾ നിലനിൽക്കുന്നവരായി മാറുക. If Hindus or Muslims want to threaten the church, stand on God's word. ദൈവത്തിന്റെ വചനത്തിൽ അത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പാലിക്കുവാൻ മടിയുള്ള ആളുകൾ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ നിങ്ങൾ ദൈവത്തിന്റെ വചനത്തിൽ നിലനിൽക്കുന്നവരായി തീരണം. When you take a firm stand on the word, there is no religion that violates the scripture that you are afraid to speak out against. ദൈവത്തിന്റെ പൈതലെ, ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ വചനപ്രകാരം നീ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്നെ തകർക്കുവാൻ ലോകത്തിന്റെ ഒരു ശക്തിക്കും ഒരു കാലത്തും കഴിയുന്നതല്ല. How can we be scared of holiness and then we won't speak out against the religions of the world that contradict the word of God? വിശുദ്ധിയുടേതായ ആ അനുഭവത്തിൽ നാം പ്രാപിച്ചതായ വലിയ ധൈര്യത്തിൽ നിന്ന് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് മറ്റുള്ളതായ വ്യക്തികളിൽ നിന്നും അത് വരുന്ന ഭീഷണികളുടെ മുമ്പിൽ പതറുവാനായിട്ട് കഴിയുന്നത്? Let the world know without fear, holiness is God's way. അതെ, ഞാൻ ഇന്ന് രാത്രി പറയട്ടെ, ലോകം മുഴുവനും അറിയട്ടെ, അത് വിശുദ്ധി കൂടാതെയുള്ളതായ എല്ലാ ധൈര്യവും അത് ദൈവത്തിൽ നിന്ന് വന്ന കാര്യമല്ല എന്ന്. We will let the Muslim know, we will let the Hindu know, there is no God but one, and he is not a statue. ഇന്ന് രാത്രിയിൽ ഞാൻ പറയട്ടെ, നമ്മുടെ അതേ സഹോദരന്മാർ, അതേ അക്രൈസ്തവരായ സഹോദരന്മാർ ഗ്രഹിക്കുവാൻ കഴിയട്ടെ, ഞാനും നിങ്ങളും ജീവനുള്ള ഒരു ദൈവത്തെ സേവിക്കുന്ന അത് അവന്റെ സന്തതികളാകുന്നു എന്ന്. God is not an idol. ദൈവം ഒരിക്കലും അത് അവൻ നിശ്ചലമായി നിൽക്കുന്നവനല്ല. God is not an image made by some man. ഏതെങ്കിലും മനുഷ്യ നിർമ്മിതമല്ല ദൈവം. Jesus said, if you're ashamed of me, I'm ashamed of you. അതേ, കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നെ കുറിച്ച് നാണിച്ചാൽ ഞാൻ നിങ്ങളെയും കുറിച്ച് ലജ്ജിക്കും. This message pulls people from idolatry. അത് ഈ ഒരു സന്ദേശത്തിന് മാത്രമേ ലോകത്തിൽ മറ്റുള്ളവരെ ദൈവത്തിങ്കലേക്ക് ആകർഷിപ്പാൻ കഴിയുകയുള്ളൂ. I don't want no God that's hanging on my wall. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയിൽ ആ മേഖലയിൽ എനിക്കൊരു സംരക്ഷണം നൽകുവാൻ കഴിയാത്ത ഒരു ദൈവമല്ല എന്റെ ദൈവം. I don't want no God that's sitting in the corner of my house. എന്റെ വീടിന്റെ മൂലയിൽ അങ്ങനെ ഒതുങ്ങിയിരിക്കുവാൻ ഞാൻ എന്റെ ദൈവത്തെ അനുവദിച്ചിട്ടില്ല. I don't want no God I can put in my pocket. എന്റെ പോക്കറ്റിനകത്ത് ഇട്ടോണ്ട് നടക്കുന്ന, എന്റെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു ദൈവമല്ല എന്നെ ഞാൻ സേവിക്കുന്നത്. I don't want no
God, I can lay them on the seat of my car. എന്റെ കാറിനകത്ത് ഒതുക്കി വെച്ചേക്കാൻ കഴിയുന്നതായ ഒരു ദൈവത്തെയല്ല ഞാൻ സേവിക്കുന്നത്. Give me a God that made heaven and earth. അവൻ ഇന്ന് രാത്രി എനിക്ക് വേണ്ടത് എന്താണെന്നറിയാമോ? ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ ഒരു ദൈവത്തെയാണ് എനിക്ക് വേണ്ടത്. Give me the God that's the master of the day of judgment. അവൻ വലിയ ന്യായവിധിയുടെ നായകനായ ഒരു ദൈവമാണ്. അവൻ ന്യായകർത്താവാണ് എന്റെ കർത്താവ്. Don't be scared. Stand up for him. അതുകൊണ്ട് ഇന്ന് രാത്രി നീ ഭയപ്പെടുകയല്ല, അവന് വേണ്ടി നീ ഉറപ്പായി നിൽക്കുവാൻ തയ്യാറാകണം. All praises is due unto him. ഓ, എല്ലാ സ്തുതിയും എല്ലാ പുകഴ്ചയും അവന് മാത്രമായിരിക്കട്ടെ. കരങ്ങൾ ദൈവത്തെ സ്തുതിക്കാം. If we become a scared people who's surrounded by polytheism, idolatry, കരികിലെ ഇറങ്ങിയാൽ പോലും പേടിക്കുന്ന പേടിത്തൊണ്ടന്മാരാണെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് എന്ത് നേട്ടമാ ഉള്ളത്? then we cannot be God's disciple. അങ്ങനെയാണെങ്കിൽ കർത്താവിന്റെ ശിഷ്യനായിരിക്കാൻ നമുക്ക് ഒരിക്കലും കഴിയുകയില്ല. I know some may feel as though I shouldn't speak out against these things, but you can't represent God and be afraid of wickedness. അതേ ദുഷ്ടതയ്ക്ക് എതിരായിട്ട് പ്രസംഗിക്കാൻ കഴിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എങ്ങനെ നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന ദൈവത്തിന്റെ ഒരു പ്രതിനിധിയായി നിങ്ങൾക്ക് മാറാൻ കഴിയും? When the 3 Hebrew brothers were stoned in fire, 3 എബ്രായ ബാലന്മാര് തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ they didn't bow to the wishes of the king. രാജാവിന്റെ ആഗ്രഹപ്രകാരം അവിടെ നിർത്തിയതായ ബിംബത്തെ അവർ നമസ്കരിച്ചില്ല. God visited them within the fire. അതുകൊണ്ട് തന്നെ ആ അഗ്നിജ്വാലയിൽ ദൈവം അവരെ സന്ദർശിച്ചു. We want all India to know that God is with us here in India. അതെ, ഇന്ത്യയിൽ ജീവനുള്ള ഒരു ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്ന് എല്ലാ രാജ്യങ്ങളും അറിയുവാൻ തക്കോണം ഇടയാകണം. And because God is with us, we will take a uncompromising, fearless stand on God's divine word. അതുകൊണ്ട് ദൈവത്തിന്റെ വിശുദ്ധ തിരുവഴുത്തിൽ അനുരഞ്ജനപ്പെടാത്തതായ ഒരു നിലനിൽപ്പാണ് നമുക്കുള്ളതെന്ന് ലോകം മുഴുവൻ അറിയുവാൻ സംഗതി വരട്ടെ. The government that is here in India is not exempted from being obedient to God's divine law. ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ എല്ലാ ഭരണകൂടങ്ങളും ദൈവത്തെ അനുസരിക്കുന്നതായ ഒരു ഭരണകൂടമായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അവന്റെ വചനത്തിൽ കൂടെ ഓർപ്പിക്കുന്നു. You see, brothers and sisters, the reason why we speak boldly without fear is because we have some experience with God Almighty. യാതൊരു ഭയവും കൂടാതെ ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുവാനുള്ള ഏക കാരണമെന്ന് പറയുന്നത് സർവശക്തനായ ദൈവത്തിൽ നിന്നും ലഭിക്കപ്പെട്ടതായ പ്രത്യേക ജീവിത അനുഭവം അത് മാത്രമാണ്. The book of scripture says in the 6th chapter, book of Ephesians, എഫേസ്യർ ലേഖനം അതിന്റെ 6-ാമത്തെ അധ്യായത്തിൽ നാം വായിച്ചത്. we want to go down to verse 10. അതിന്റെ 10-ാം വാക്യം. Finally, my brethren, be strong in the Lord and in the power of his might. ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവീൻ. Put on the whole armor of God that you may be able to stand against the wiles of the devil. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്തു നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധവർഗം നിങ്ങൾ ധരിച്ചുകൊള്ളുവീൻ. Why would the scripture tell us to put on armor? എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം അതെ സർവായുധവർഗം നാം ധരിച്ചോണം എന്ന് പറഞ്ഞിരിക്കുന്നത്? If the scriptures is advising us to put on armor, then obviously we're in war. ഈ സർവായുധവർഗം ധരിച്ചു കൊള്ളണമെന്നാണ് ദൈവത്തിന്റെ വചനം നമുക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പെങ്കിൽ അതിന്റെ അർത്ഥം തന്നെ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഒരു കളിക്കളത്തിലല്ല, മറിച്ച് ഒരു യുദ്ധക്കളത്തിലാണെന്നാണ്. What are we in war against? Sin. നമ്മൾ ഏതിനെതിരെയാണ് യുദ്ധം? അതെ, പാപത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നവരാണ്. Being at war against sin put us at odds against Satan. അതുകൊണ്ട് പാപത്തിനെതിരെ യുദ്ധം ചെയ്യുവാനായിട്ട് യുദ്ധപ്രഖ്യാപനമായി നിൽക്കുന്ന ഓരോ വ്യക്തിയും ചിന്തിച്ചു കൊള്ളണം, അവരായിരിക്കുന്നത് അതേ സാത്താനെതിരെയുള്ള ഘോരമായ യുദ്ധത്തിലാണ്. I mean, let us think, brothers and sisters, and you that are listening nearby. ഇന്ന് രാത്രിയിൽ എന്നെ അവിടെ ഇവിടങ്ങളിലായി ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും, if there is one God, ഏക ദൈവമാണെങ്കിൽ, then where did all these religions in the world come from? പിന്നെ എവിടെ നിന്നാണ് ലോകത്തിൽ കാണുന്ന എല്ലാ മതങ്ങളും? God is not
the author of confusion. ദൈവം ഒരിക്കലും കുഴപ്പങ്ങളുടെ ദൈവമല്ല. God did not give us a variety of religions in the world and then left it up to us to choose what we want. അത് കുറെ മതങ്ങളെ നിരത്തി വെച്ചിട്ട് നിനക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുത്തു കൊള്ളുക എന്ന് പറഞ്ഞ് ദൈവം ഉണ്ടാക്കിയവയല്ല ലോകത്തിലെ കാണപ്പെടുന്നതായ മതങ്ങളൊക്കെ. God always told man what to do, what not to believe, and what to believe. ദൈവത്തിന്റെ വചനത്തിൽ കൂടെ ദൈവം മാനവ കുലത്തോട് വളരെ സ്പഷ്ടമായി തന്നെ നീ എന്തു ചെയ്യണമെന്ന് ചെയ്യരുത്, എന്ത് നീ ആയിരിക്കണമെന്ന് ആകരുത്, വളരെ കൃത്യമായും അവൻ ഓർപ്പിച്ചിട്ടുണ്ട്. Whenever God sent the prophets, He had never left it up to the people to choose what they want to believe. ഏതെങ്കിലും പ്രവാചകനെ ജനത്തിന്റെ ഇടയിലേക്ക് അയച്ചിട്ടുള്ള സന്ദർഭത്തിൽ ദൈവം ഒരിക്കലും ഞാൻ വെക്കുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും തിരഞ്ഞെടുത്തുകൊള്ളുക എന്നുള്ള തിരഞ്ഞെടുപ്പ് ദൈവം മനുഷ്യന് കൊടുത്തിട്ടല്ല അവരെ അയക്കുന്നത്. The purpose of sending men is to give them the word of truth that they may enlighten the people and attune them with God's way. ഒരു പ്രവാചകനെ, ഒരു ദൈവഭക്തനെ നമ്മുടെ ഇടയിലേക്ക് അയക്കുന്നതിന്റെ ദൈവത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ കിടക്കുന്നതായ ആ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് നമ്മെ തിരിച്ച് കൊണ്ടുവരികയും ആ ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയിക്കുമാറാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തന്റെ കർത്തവ്യം. Look at the way it is around the world. ലോകത്തിന്റെ വഴികൾ നമ്മൾ നോക്കിയാൽ, Imagine he's a Baptist. ഇപ്പം ജെയിംസ് ഒരു ബാപ്റ്റിസ്റ്റ് ആണെന്ന് വിചാരിക്കുക, ബാപ്റ്റിസ്റ്റുകാരൻ. Imagine the principal is a Catholic. ഇവിടെ Catholic. അദ്ദേഹം ഒരു കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് കരുതുക. Imagine if Bishop Johnson was Lutheran. ബിഷപ്പ് ജോൺസൺ ലുതറൻകാരനാണെങ്കിൽ. Imagine if the general secretary was a Christian scientist. ഇവിടെ അതെ ക്രിസ്തീയ ശാസ്ത്രജ്ഞനാണ് ജനറൽ സെക്രട്ടറി. Imagine if Brother Dominic was Muslim. ബ്രദർ ഡൊമിനിക് ഒരു മുസ്ലിം സഹോദരനാണെന്ന് And വിചാരിക്കുക. sitting next to him is a Hindu. അതിനടുത്ത് ഒരു ഹൈന്ദവ സ്നേഹിതൻ ഇരിക്കുന്നു. Now, how will one God have all these religions? ഈ പറയപ്പെട്ട ഈ ആളുകൾക്കെല്ലാം എങ്ങനെ ഒരു ദൈവം ഉണ്ടാകും? If there is one God, then the one God have one belief. അതെ, ദൈവം ഒരുവരെ ഉള്ളെങ്കിൽ ഒരു വിശ്വാസമേ ലോകത്തിൽ കാണുകയുള്ളൂ. Satan have introduced a variety of beliefs to detach God people from him. അതെ, പലപ്പോഴും ആളുകളെ, വ്യക്തികളെ ദൈവത്തിൽ നിന്നും അകറ്റുവാൻ പിശാചി തന്നെ ഇറക്കിയ ഒരു ഇറക്കുമതി ചരക്കാണ് ഇവിടുത്തെ സകല കാണപ്പെടുന്നതെന്ന് നമുക്കറിയാം. Look at what God told man in the Garden of Eden. അതെ, ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനോട് എന്താ പറഞ്ഞത്? He didn't tell man a whole lot of things to do. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ദൈവം ഏദൻ തോട്ടത്തിലെ മനുഷ്യനോട് പറഞ്ഞില്ല. God's way was simple. Obey me. ദൈവത്തിന്റെ വഴി എപ്പോഴും ലളിതമാണ്. എന്നെ അനുസരിക്കുക. That's what holiness means. അതാണ് അത് വിശുദ്ധിയുടെ അർത്ഥം. Total obedience unto God. ദൈവത്തിന് പൂർണ്ണമായ അനുസരണം. So if we are one, then our beliefs got to be one. നമ്മൾ ഒന്നാണെങ്കിൽ നമ്മുടെ വിശ്വാസവും ഒന്നാകണം. And if our beliefs are one, then it is important that all of our beliefs are in keeping with what God said. നമ്മുടെ വിശ്വാസം ഒന്നാണെങ്കിൽ ആ വിശ്വാസത്തിന്റെ ആധാരം ദൈവത്തിന്റെ വചനം എന്ത് പറയുന്നു അതിൽ നിന്നുള്ളതായിരിക്കണം. I notice many times in my travel, not just here in India, but in other places of the world, ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത്, ഇന്ത്യയിലല്ല മറ്റൊരു ഭാഗത്ത് ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, a lot of times ministers often brag about how they went to seminary school and Bible school and have so many degrees. ഒരുപാട് ഡിഗ്രികളൊക്കെ മേടിക്കുവാൻ വേണ്ടി അത് ബൈബിൾ സ്കൂളുകളിലെ സെമിനാരികളിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരുപാട് ആളുകളെ കാണാൻ പറ്റിയിട്ടുണ്ട്. School don't make preachers. ഒരു സ്കൂളും ഒരു പ്രസംഗകനെയും ഉണ്ടാക്കുന്നില്ല. It takes God to make a preacher. എന്നാലും ദൈവമാണ് ഒരു പ്രസംഗകനെ അത് പുറപ്പെടുവിക്കുന്നത്. Only God made the prophets and only God made the apostles. And if God made the preachers then, it takes the same God to make a preacher now. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, അപ്പോസ്തലന്മാരെയും പ്രവാചകന്മാരെയും അത് ഇടയന്മാരെയും എല്ലാം സൃഷ്ടിച്ചത് അല്ലെങ്കിൽ കൊണ്ടുവന്നത് ദൈവമാണെങ്കിൽ ഒരു പ്രസംഗകനെ കൊണ്ടുവന്നത് ദൈവം തന്നെയാണ്. See, in school, many times they misinform you. പലപ്പോഴും സ്കൂളിൽ നമ്മൾ ബൈബിൾ സ്കൂളുകളിലൊക്കെ ആയിരിക്കുമ്പോൾ
നമ്മെ അവര് സത്യത്തിൽ നിന്നും അകറ്റുകയാണ് ചെയ്യുന്നത്. In many religious institutes in America, they teach that Abraham is the father of the 3 greatest religions in the world. അമേരിക്കയിലെ വലിയ സ്കൂളുകൾ, സെമിനാരികളൊക്കെ പഠിപ്പിക്കുന്നത് അബ്രഹാം ലോകത്തിലെ 3 പ്രധാനപ്പെട്ട മതങ്ങളുടെ ഒരു പിതാവായിട്ടാണ് അവർ പഠിപ്പിക്കുന്നത്. They teach Abraham is the father of Judaism. യഹൂദ മതത്തിന്റെ അപ്പനാണ് അബ്രഹാം എന്ന് അവർ പഠിപ്പിക്കുന്നു. They teach Abraham is the father of Islam. ഇസ്ലാമിന്റെ പിതാവാണ് അബ്രഹാം എന്ന് അവർ പഠിപ്പിക്കുന്നു. They teach Abraham is the father of Christianity. ക്രിസ്ത്യാനിത്വത്തിന്റെയും അപ്പനായിട്ട് അതെ അബ്രഹാമിനെ അവർ മുമ്പിൽ വെക്കുന്നു. Abraham is not the father of no religion. അബ്രഹാം വാസ്തവത്തിൽ ഒരു മതത്തിന്റെയും അപ്പനല്ല. For God have never sent men to start a religion. ഒരു അതെ വ്യക്തിയെയും ദൈവം വെറുതെ ഏതെങ്കിലും ഒരു മതസ്ഥാപകനായിട്ട് ദൈവം ഇവിടേക്ക് കൊണ്ടുവന്നിട്ടില്ല. God sent men to obey what's already here. God sends men to obey what he have already here. ഇവിടെ ഒരു മതം സ്ഥാപിക്കാനല്ല ദൈവം മനുഷ്യനെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. ഇവിടെ ഉള്ളതിനെ അനുസരിക്കാൻ വേണ്ടി മാത്രമേ ദൈവം മനുഷ്യനെ അയച്ചിട്ടുള്ളൂ. I don't want no religion started by any man. എനിക്കറിയത്തില്ല ഏതെങ്കിലും മനുഷ്യനിൽ നിന്നാണ് ഏത് മനുഷ്യനാണ് ഓരോ മതങ്ങളും ഉണ്ടാക്കിയെന്ന്. Give me what God has. എന്നാൽ ദൈവം ഉണ്ടാക്കിയതിന് എനിക്ക് താ. And if I have what God has, it has no mistakes, it have no errors, it have no flaws in it. ദൈവം ഉണ്ടാക്കിയതിനെ എനിക്ക് തന്നാൽ അതിനകത്ത് ഒരു കുഴപ്പവും ഒരു പോരായ്മയും യാതൊരു ഊനവും കാണുകയില്ല. Whenever religion start by a man, then a man wants you to bow to him. നിങ്ങൾക്കറിയാമോ, മനുഷ്യൻ ഏതെങ്കിലും മതത്തെ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ആരംഭിച്ച മനുഷ്യന്റെ ആഗ്രഹം മാനവകുലം അവനെ ആരാധിക്കണമെന്നുള്ളതാണ്. In certain areas of so-called Christianity, ക്രിസ്ത്യാനിത്വം എന്ന് വിളിക്കപ്പെടുന്ന ചില ഉന്നതമായ അവസ്ഥയിൽ when the Pope come to India, people bow to him. അതേ വലിയ വലിയ പാപ്പാമാര് വരുമ്പോൾ അവരുടെ മുമ്പിൽ മുട്ടുകുത്തുവാൻ ജനങ്ങൾ തയ്യാറാകുന്നു. They bow to the Pope, they kiss his feet and kiss his ring. അതേ നമ്മുടെ ഉന്നതന്മാരായ നേതാക്കന്മാർ വരുമ്പോൾ അവർ എന്ത് ചെയ്യുന്നു? ആ കാലിൽ വണങ്ങുന്നു, അവർ ചുംബിക്കുന്നു. We bow to no man, we bow to no woman, we bow to God himself. നമ്മൾ ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും ആരാധിക്കുന്നവരല്ല, നമ്മൾ ജീവനുള്ള സത്യദൈവത്തെ ആരാധിപ്പാൻ വിളിക്കപ്പെട്ട വ്യക്തികളാണ്. The scripture says every knee shall bow. വചനം പറയുന്നു എല്ലാ മുഴങ്കാലും മടങ്ങും. Every tongue shall confess. എല്ലാ നാവും ഏറ്റുപാടും That Jesus Christ is Lord unto the glory of God the Father. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ദാസന്മാർ, ദൈവജനമേ, യേശു മാത്രം കർത്താവെന്ന് ഈ ലോകം മുഴുവനും പറയാൻ പോകുന്ന ഒരു സന്ദർഭം വരാൻ പോകുകയാണ്. This is why it is of a great importance, brothers and sisters, അതുകൊണ്ടാണ് നമ്മൾ ഈ ലോകത്തിലായിരിക്കേണ്ടതിന്റെ ഏറ്റവും പ്രാധാന്യത മനസ്സിലാക്കേണ്ടത്. that we worship God with honor and great reverence and respect. നാം ദൈവത്തെ ശരിയായ മനോഭാവത്തിൽ ആദരവോടെ ബഹുമാനത്തോടെ ആരാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. If there are any man or religion here in India or any woman and you are bowing to a man, you are bowing to a woman, you are bowing to an idol, if you are bowing to anything or anyone other than the Lord of the worlds, then that religion is not the religion of God. ഇന്ന് രാത്രിയിൽ ഇന്ത്യ മഹാരാജ്യത്തിൽ അതേ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുകയും അവനെ സേവിക്കുകയും അവനെ മാത്രം നമസ്കരിക്കുകയും ചെയ്തുകൊണ്ട് ഒരു സ്ത്രീയെയും ഒരു പുരുഷന്റെ മുമ്പിൽ വീഴാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ അവർക്ക് നിശ്ചയമായിട്ടും രാജാവും കർത്താവുമായി അധികം താമസം വരുവാൻ പോകുന്നവനായ സർവശക്തിയുള്ള രാജാവിന്റെ മുമ്പിൽ അവർക്ക് വലിയ പുകഴ്ച ലഭിക്കപ്പെടും. ഇന്ന് രാത്രിയിൽ ഇതുവരെയും സശ്രദ്ധമെന്നെ ശ്രമിച്ച നിങ്ങൾക്കെല്ലാവർക്കും വളരെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവനവകാശമാം ജനമാ
ദൈവമാം വിശുദ്ധാചാരിയാം അവനവകാശമാം ജനമാം അവനീ തലത്തിൽ അപമാനം നമ്മൾക്ക് അവകാശമല്ലോ പീഡനം അവനായി കഷ്ടതയേൽക്കുമീ കരുതി ആനന്ദ നിരനിരയായി അഴിനിരം വീഴും കുരിശിൻ പടയാളികളേ നിരനിരയായി അഴിനിരം വീഴും കുരിശിൻ പടയാളികളേ ജയ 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 കാഹളമോ വീരൻ ജയ വീരനമീശുവിനാ ജയ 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 കാഹളമോ വീരൻ ജയ വീരനമീശുവിനാ ആപത്തിൽ നമ്മുടെ ദിവസങ്കേതവും കലവും ദൈവമോനുവനത്തെ ആപത്തിൽ നമ്മുടെ ദിവസങ്കേതവും കലവും ദൈവമോനുവനത്തെ ആകയാൽ പാരിണം ആകയിലും
കർത്താവ്. ആമേൻ. ദൈവത്തിന്റെ രാത്രികാലം കർത്താവിന്റെ ദാസന്മാര് ദൈവദാസിമാര് ആശീർവദിക്കണമേ കർത്താവ്. അതിനുവേണ്ടി കൺവെൻഷൻ നിമിത്തമായി ലോർഡ് ജീസസ് ക്രൈസ്റ്റിന്റെ ഇന്ത്യയിലെ വേലയ്ക്ക് ഒരു വലിയ പുരോഗതി കണ്ടെത്തുവാൻ, ആമേൻ, വലിയ അഭിവൃദ്ധി കണ്ടെത്തുവാൻ, ആമേൻ, പുതിയ വേലസ്ഥലങ്ങളെ സ്ഥാപിച്ചെടുക്കുവാൻ, പുതിയ വയൽ പ്രദേശങ്ങളെ കൈവശപ്പെടുത്തുവാൻ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ടും തന്നെ അങ്ങനെ ദാസൻ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ വിവിധ പ്രാന്തപ്രദേശങ്ങളിൽ ആമേൻ വലിയ കാര്യങ്ങൾ ചെയ്തെടുക്കുവാനുണ്ടല്ലോ. അതിനുവേണ്ടതായ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ്. വഴികളെ തുറക്കുവാനാകണമേ. ആരും അടയ്ക്കാതെ തുറക്കുന്ന, ആരും തുറക്കാതെ അടയ്ക്കുന്ന ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ ചുമലിലേന്തുന്ന യേശുവേ, ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഞങ്ങൾ ആശീർവാദപ്രദമായി ചെയ്തെടുക്കുവാൻ യാചിക്കുന്നതിനും നിനക്ക് നിലത്തും നമ്പരമായി അവിടുത്തെ നാമത്തിന് വേണ്ടി ആമേൻ കർത്താവേ പ്രവർത്തിക്കുവാൻ അവിടുന്ന് പിന്നെയും സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ആരാധന അവസാനിച്ച് പിരിയുവാൻ ആശിക്കുമ്പോൾ സമാധാനത്തോട് പറഞ്ഞേക്കണമേ. ഇന്ന് രാത്രിയിൽ കർത്താവെ ഭവനങ്ങളിൽ ചെന്നുയർന്ന് ഭക്ഷ്യത്തെ കുറിച്ച് സ്വസ്ഥമായി ശ്രമിപ്പാൻ. അതേ നിന്റെ ഭക്തൻ ദാവീദ് പറഞ്ഞല്ലോ, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ എന്നെ നിർഭയവസിക്കുവാനാക്കുന്നത്. ആകയാൽ ഇന്ന് രാത്രി നിർഭയവാസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും സങ്കീർത്തനക്കാരൻ 5-ാം സങ്കീർത്തനം എഴുതിയിരിക്കുന്നു, യഹോവേ രാവിലെ എന്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുങ്ങി കാത്തിരിക്കുന്നു എന്ന്. അതേ നാളത്തെ പുലർക്കാലത്തിൽ ഒരുങ്ങി കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ രാത്രി കേട്ട ഭജന നിമിത്തമായി ഞങ്ങളെ നീ സഹായിക്കണമേ. പിന്നെ ഈ മനവ നിരവധി കാര്യങ്ങൾ ചോദിക്കാറുണ്ടല്ലോ.